ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എം എച്ച് പ്രോസ് യൂട്യൂബ്. സോ ഗായ്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു റിയാക്ഷൻ വീഡിയോ അല്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊരു ഷോർട്ട് വീഡിയോ ആയിരിക്കും. അപ്പം കാണാനും സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാം. ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക, കഴിയുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, എനിക്കെൻ്റെ ചാനലിൽ എനിക്കൊരു ലോഗോ ഒരാൾ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പം പുള്ളി എൻ്റെ ഇൻസ്റ്റാഗ്രാമിനകത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് ലോഗോ ചെയ്ത് തരട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് പുള്ളി ചെയ്തു തന്നാണ്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി സാധനം. അപ്പം പുള്ളീനെ ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുള്ളി പെയ്ഡാണ് ഗൈസ്, വേറെ ഒന്നുമില്ല. എനിക്കറിയാം പുള്ളി 3 ദിവസം എടുത്ത് നല്ല പാടുപെട്ടിരുന്ന് വരച്ച് സെറ്റ് ചെയ്തു തന്നൊരു ലോഗോയാണ്. അപ്പം പുള്ളിക്ക് അതിൻ്റെ എഫർട്ടുണ്ട്. പുള്ളിയോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ലോഗോ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്തെടുക്കുക എന്നതാണ്. പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് അറിയാം, പുള്ളിയായിട്ട് കോൺടാക്ട് ചെയ്ത് സെറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം നമുക്ക് നമ്മുടെ പുതിയ എന്താ പറയുക, ഇൻട്രോയും ലോഗോയും ഒന്ന് കാണാം. ലെറ്റ്സ് ഗോ. അപ്പം നമ്മളെ പുതിയ ലോഗോ ഇൻട്രോയ്ക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഫ്രീഫയർ കമ്മ്യൂണിറ്റിനെ മെയിനായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈറസിനെ കുറിച്ചാണ്. യെസ്, ഒരു ബിഗ് വൈറസ്. എന്തു പറയാ, നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് തന്നെ ദോഷമാണ് ഗൈസ്. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി തന്നെ നശിച്ചു പോകും. കാരണം ആ വില്ലൻ്റെ പേരാണ് ടോപ്പ് അപ്പ്. ഞാൻ ടോപ്പ് അപ്പ് ചെയ്തിട്ടുള്ള ആളാണ് ഗൈസ്. മിക്ക ഈ വീഡിയോ കാണുന്ന മിക്ക പേരും ഒരു പ്രാവശ്യമെങ്കിലും ടോപ്പ് അപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു ഇവൻ്റൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കും. ടോപ്പ് അപ്പ് ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ് ഗൈസ്. ടോപ്പ് അപ്പ് ചെയ്തതെന്ന് ഞാൻ ഒരിക്കലും ഒരാളടുത്തും പറയത്തില്ല. നിങ്ങളുടെ കയ്യിൽ കാശ് നിങ്ങൾ 100% ലോയലായിട്ട് സമ്പാദിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും അറിവോടുകൂടെ തന്ന പൈസയ്ക്ക് ടോപ്പ് അപ്പ് ചെയ്ത് നിങ്ങൾ ഇഷ്ടമുള്ള സാധനം മേടിക്കാം, ഇഷ്ടമുള്ള സാധനം മേടിക്കണം. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം നിങ്ങളെല്ലാവരും കേൾക്കണം. ഞാൻ ഇതാ ഈ ഒരു ന്യൂസ് ആർട്ടിക്കിൾ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ന്യൂസ് ആർട്ടിക്കിൾ ഞാൻ കണ്ടപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ചെറുതായിട്ടൊരു എന്താ പറയുക, എന്നുവെച്ചാൽ ഞാൻ ഫ്രീഫയറിനെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അതിനെക്കുറിച്ചൊരു നെഗറ്റീവ് അടിച്ച്, ഇവന്മാർക്ക് എന്തുവാടെ ഇങ്ങനെയൊക്കെ എടുത്ത് ന്യൂസ് കൊടുക്കാനെന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാനൊന്ന് ശ്രദ്ധിച്ചെല്ലാം വായിച്ചു നോക്കിയപ്പം അതിലെഴുതിയിരിക്കുന്ന 100%, അതായത് ആ എല്ലാ കാര്യവും 100% പക്കായിട്ടാണ്. എന്നുവെച്ചാൽ കറക്റ്റാണ് ഗൈസ്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക് ഗൈസ്. നമ്മളുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന പൈസ, അവർ പാടുപെട്ടുണ്ടാക്കി ബാങ്ക് അക്കൗണ്ടിലിടുന്ന സേവിങ്സിലിടുന്ന പൈസ അവരറിയാതെ അവരെ ATM കാർഡ് ഉപയോഗിച്ച് നമ്മൾ ടോപ്പ് അപ്പ് ചെയ്യുന്നു. റിഡം കോഡ് വെച്ചിട്ട് മറ്റേ എന്താ പറയുക, സ്കിൻ എടുക്കുന്നു, വെപ്പൺ സ്കിൻ എടുക്കുന്നു, അതെടുക്കുന്നു, ഇതെടുക്കുന്നു. എന്നിട്ട് എന്തിനാണെന്ന് അറിയാവോ, ഇത് 2-3 ഫ്രണ്ട്സ് കാണും ഇവർക്ക്. എന്നുവെച്ചാൽ ഈ ഫ്രീഫയറിൻ്റെ ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ വന്നിട്ട് ഷോ പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയാണ് ഗൈസ് ഇത് ചെയ്യുന്നത്. അല്ലാതെ ഈ സ്കിന്ന് കോപ്പിൽ ഒന്നുമില്ല, നമ്മുടെ സ്കില്ല്, ടാലൻറ്റ്, ഗെയിം പ്ലേ ഇതിലാണ് നമ്മളെ ഒരു പ്രോ ആകുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ലോകേഷ് ഗെയിമറിനെ കുറിച്ച്, അത് നിങ്ങൾക്ക് മെയിൻ എക്സാമ്പിളാണ്. അപ്പം ഞാൻ പുള്ളിനെ ഇടിച്ച് താത്ത് സംസാരിച്ചൊന്നുമില്ല, ഞാനൊരു എക്സാമ്പിൾ നമ്മൾ കാണിച്ചു തന്നെയാണ് ഗൈസ്. അപ്പം ഈ ഷോ ഈ സാധനത്തിന് വേണ്ടിയാണ് എല്ലാവരും ടോപ്പ് അപ്പ് ചെയ്യുന്നത്. ഈ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ ഷോയ്ക്ക് വേണ്ടി തന്നെയാണ് ഗൈസ് ഞാൻ ടോപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ജോലി ഉണ്ടായിരുന്ന സമയം എന്തെങ്കിലും ഒരു വർക്ക് ഉണ്ടായിരുന്നു ഗൈസ്, എനിക്ക് ഒരു ബേസിക്കായിട്ട് ഒരു 15 രൂപയോളം എനിക്ക് സാലറി കിട്ടുമായിരുന്നു. 15,000 രൂപ എനിക്ക് സാലറി കിട്ടും. അതിൽ ഞാൻ 1 മാസം 2,000 രൂപ വെച്ച് ഞാൻ ടോപ്പ് അപ്പ് ചെയ്യുന്ന ആളായിരുന്നു. അത്യാവശ്യം വരുന്ന നല്ല കൊള്ളാന്നുള്ള ഇവൻറ്റൊക്കെ ഞാൻ എടുക്കുമായിരുന്നു. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പക്ഷേ ആ പൈസ ചിലവാക്കി കഴിയുമ്പോൾ സ്വന്തം പൈസയാണ് ഗൈസ്, സ്വന്തം പൈസ ഒന്ന് ചിലവാക്കി ഒരു 2,000 രൂപയ്ക്ക് ടോപ്പ് അപ്പ് കഴിയുമ്പോൾ എനിക്ക് എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, മനഃപ്രയാസം വരും ഗൈസ്. എന്ന് വെച്ചാൽ ആ 2,000 രൂപ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യാം, എത്ര ചിക്കൻ ബിരിയാണി ഞാൻ ചിന്നാം എന്നൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു. അങ്ങനെ ഒരു അത്യാവശ്യ സമയം വരുമ്പോൾ പൈസ ഒന്നും എടുക്കാനില്ലാതാകുമ്പോൾ എനിക്ക് സങ്കടം വരുമായിരുന്നു, വിഷമം വരുന്നു. പക്ഷേ നമ്മളെന്താ ഗെയിമിൽ പോകുമ്പോൾ കുറയണം, ഓ ചേട്ടൻ പ്രോ, ചേട്ടൻ അടിപൊളി, ചേട്ടൻ ആ ഡ്രസ്സ് ഈ ഡ്രസ്സ്, ചേട്ടൻ വേവി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഇതാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുമായിരുന്നു. പക്ഷേ മെയിനായിട്ട് ചിന്തിക്കാനുള്ള കാര്യം, ഞാൻ എൻ്റെ വീട്ടുകാരെയോ എൻ്റെ കൂട്ടുകാരെയോ പറ്റിച്ച് അവരുടെ പൈസ എടുത്ത് ഞാൻ ടോപ്പ് അപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് കാണുന്ന എൻ്റെ കൂട്ടുകാർ, ഇതുവരെ ടോപ്പ് അപ്പ് ചെയ്തിട്ടുള്ള കൂട്ടുകാരിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട് ഗൈസ്.
നമ്മൾ പ്രോ എന്ന് തെളിയിക്കുന്നത് നമ്മളെ കോസ്റ്റ്യൂം കണ്ടാണ്, നമ്മുടെ കളി കണ്ടാണ്, നമ്മളുടെ ടാലൻറ്റ് കണ്ടാണ്. നിങ്ങൾ ഗെയിം കളിക്കുക, ഗെയിം കളിക്കുന്നത് നന്നാണ്, പക്ഷേ ഓവറായി പോകരുത്. എനിക്ക് നിങ്ങളടുത്ത് എല്ലായിടത്തും പറയാനുള്ള കാര്യം, രാത്രി ഒരു 10-11 മണിക്ക് ശേഷം ആരും ഗെയിം കളിക്കരുത് പ്ലീസ്. അത് നിങ്ങൾക്ക് ഫിസിക്കലിയും മെൻ്റലിയും നിങ്ങൾ കുറേ ദോഷം ചെയ്യും. ഞാൻ മുമ്പ് രാത്രിയൊക്കെ ഇരുന്ന് കളിക്കുമായിരുന്നു, പക്ഷേ ഞാൻ ഇപ്പോൾ അത് മാക്സിമം ഒന്ന് അവോയ്ഡ് ചെയ്യുകയാണ്. ഞാൻ കളിക്കത്തില്ല, ഇപ്പം ഞാൻ ടോപ്പ് അപ്പും ചെയ്യത്തില്ല, എനിക്ക് അതിനുള്ള എന്താ പറയുക വരുമാനമില്ല, ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ പറയാൻ പോകും, നമ്മൾ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് സമ്പാദിച്ച് അവരക്കൗണ്ടിൽ ഒരു ആവശ്യം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇടയ്ക്കൊരു ന്യൂസ് കണ്ടു, 1 ലക്ഷം രൂപയോളം ഒരു പയ്യന് ഫ്രീഫയറിന് വേണ്ടി ചിലവാക്കിയിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ചിന്തിക്കാനുള്ള ഒരു കാര്യം, നമ്മളിങ്ങനെ ചെയ്യുമ്പം ഇപ്പോൾ എല്ലാവരും പരാതിപ്പെടുന്നുണ്ട്, ഇത് അക്കൗണ്ടിൽ കാശ് കാണാനില്ല, അക്കൗണ്ട് കാശ് പോയി എന്നൊക്കെ പറഞ്ഞ് അവർ നേരെ നമ്മൾ ഗെയിം അങ്ങ് ബാനാക്കും. ഇതിൽ ആക്റ്റീവും 100% സ്നേഹിക്കുന്ന കുറച്ച് ഗെയിമേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ ഇത് എന്തു പറയുക, അവർ ഏത് ലെവലെടുക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടമാവും, ഫ്രീഫയർ ബാനായ എനിക്ക് നല്ല സങ്കടമാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഉള്ള ആൾക്കാരാണ് ഇത് ചെയ്യുന്നത്. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 18 വയസ്സിന് താഴെയുള്ള പിള്ളേരാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് അക്കൗണ്ട് എക്സ്ചേഞ്ച്. അത് ഫേസ്ബുക്ക് ഐ ഡി, വീട്ടുകാരുടെ ഐ ഡി വെച്ചിട്ടുള്ള അക്കൗണ്ട് എക്സ്ചേഞ്ച്, ഇതൊക്കെ നിർത്തണം ഗൈസ്. നമ്മൾ നമ്മുടെ കുഴി തോണ്ടല്ലേ. മറ്റേ ഗെയിമുകൾ ബാനായി പോയതുപോലെ നമ്മുടെ ഗെയിം ബാനായി പോകണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോ. നമ്മളെ കമ്മ്യൂണിറ്റി ഒന്ന് നശിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പ്ലീസ് ചെയ്തോ. അപ്പോൾ എൻ്റെ അടുത്ത് സ്നേഹമുള്ള ഈ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ഒരിക്കലും നമ്മുടെ വീട്ടുകാരെയോ നമ്മുടെ കൂട്ടുകാരെയോ പറ്റിച്ചുകൊണ്ട് വേണ്ട ഗൈസ്, അത് വേണ്ട. ടോപ്പൊക്കെ നല്ലതാണ് ഗൈസ്, നിങ്ങൾ എന്തായാലും ജോലി ചെയ്ത് കാശുണ്ടാക്കിയിട്ട് ചെയ്തു നോക്കണം, അപ്പോൾ അതിൻ്റെ സുഖം മനസ്സിലാവും ഗൈസ്. ഞാൻ ഇടയ്ക്ക് ടോപ്പ് അപ്പ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരു ഫ്രണ്ട് വന്നിട്ട് ചോദിച്ചു, ചേട്ടാ ഒരു 400 രൂപയ്ക്ക് എനിക്കൊന്ന് ടോപ്പ് അപ്പ് ചെയ്തു തരും. സോ എന്ത് സിമ്പിളായിട്ടെന്ന് പറയാം, എനിക്ക് അന്ന് ഒരു ദിവസത്തെ ശമ്പളം 400 രൂപയാണ് ഗൈസ്. 400 രൂപയ്ക്ക് അവന് ടോപ്പ് ചെയ്ത് സിമ്പിളായിട്ട്, ചേട്ടാ ഒരു നിസ്സാര കാര്യമുള്ളൂ ചേട്ടാ, എനിക്ക് 400 രൂപയ്ക്ക് ടോപ്പ് അപ്പ്. അവൻ പറഞ്ഞ്, ഞാൻ പറഞ്ഞ് എനിക്ക് പറ്റത്തില്ല, എൻ്റെ കാശില്ല, ഞാൻ മാക്സിമം എൻ്റെ ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിലെന്ന് പറയില്ല. അതുപോലെ ഞാൻ ഗെയിമിന് വേണ്ടി എനിക്ക് പൈസ ഇറക്കുന്നതിൽ എനിക്ക് ഒരു താല്പര്യമില്ല ഗെയ്സ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഗെയിം കളിക്കുക, ഗെയിം കളിക്കുന്നതൊക്കെ നല്ല കാര്യം, ടോപ്പപ്പ് ചെയ്യണം, ടോപ്പപ്പ് ചെയ്യേണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ നമ്മൾ ഒരിക്കലും ഒരു ഉഡായിപ്പ് കാണിക്കരുത് ഗെയ്സ്. ഉഡായിപ്പ് കാണിച്ചുകൊണ്ടുള്ള ഗെയിമിംഗ് വേണ്ട, നിർത്തുക. നമുക്ക് എല്ലാവർക്കും കളിക്കണം, നമുക്ക് ഈ ഗെയിം ഒന്ന് ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ്, ഓരോ ദിവസം കഴിയുന്നതോറും ഫ്രീഫയർ ഡെവലപ്പായി വരികയാണ്. അപ്പം നിങ്ങളായിട്ട് നശിപ്പിക്കരുത് പ്ലീസ്. എനിക്ക് ഇത്രയും പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ നൈറ്റ് ഒരു 10-11 മണി വരെയെങ്കിലും നിങ്ങൾ മാക്സിമം വച്ചിട്ട് മാക്സിമം ഉറങ്ങുക. നിങ്ങൾക്ക് ഫിസിക്കലിയും മെൻ്റലിയും കുറേ പ്രശ്നങ്ങൾ വരും, ഉറക്കമില്ലായ്മ കൊണ്ട് കുറേ പ്രശ്നങ്ങൾ വരും. അപ്പം ഞാൻ ഒരു സഹോദരൻ, നിങ്ങളുടെ ഒരു ചേട്ടൻ എന്നൊക്കെ കരുതുന്ന രീതിയിൽ നിന്നിട്ട് ഈ ഒരു മെസ്സേജ് ഒന്ന് പരിഗണിച്ച് നിങ്ങൾ മാക്സിമം ഒരു 100% ലോയലായിട്ടുള്ള രീതിയിൽ കൂടെ ടോപ്പപ്പ് ചെയ്ത് ബാക്കി കാര്യങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെറ്റാവാം ഗൈസ്. ഓക്കെ, അപ്പോൾ യൂട്യൂബർമാരൊക്കെ ചെയ്യുന്നത് നിങ്ങൾ നോക്കരുത്, അവർക്ക് അതിൽ കൂടെ ഇൻകവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അവരതുകൊണ്ട് ടോപ്പപ്പ് ചെയ്യുന്നുണ്ട്, പിന്നെ അവർക്ക് സ്പോൺസർ ചെയ്യാൻ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പോലെ നമ്മളാവണമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. നമുക്ക് ടാലൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു ചാനൽ തുടങ്ങുക, നിങ്ങൾ അതിനൊക്കെ ഞാൻ ഫുൾ സപ്പോർട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു കഴിവുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുക. ചിലവരിപ്പോൾ ലോഗോ മേക്ക് ചെയ്തും പിന്നെ ഇൻട്രോ മേക്ക് ചെയ്തും പിന്നെ അങ്ങനെ കുറച്ച് ഗ്രാഫിക്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ഇപ്പോൾ കാശുണ്ടാക്കുകയെന്നുണ്ട്, അത് നല്ലൊരു കാര്യമാണ് ഗൈസ്. നമുക്ക് ഒരു എന്താ പറയുക, ഇൻകം ഉണ്ടാക്കാനുള്ള ഒരു ടാലൻ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഇൻകം ഉണ്ടാക്കി ഗെയിം ടോപ്പപ്പ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. അപ്പം ഇതിത്ര എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി. നിങ്ങളുടെ സഹോദരൻ്റെ സ്ഥാനത്ത് കണ്ട് നിങ്ങളത് ഏറ്റെടുക്കുമെന്ന് എനിക്കറിയാം. സോ അപ്പം ഈ നമ്മുടെ റിയാക്ഷൻ വീഡിയോസൊക്കെ ഇനി വരുന്നതായിരിക്കും. നമുക്കിനി മാക്സിമം കസ്റ്റം മാച്ചുകൾ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വലിയ പ്ലേയേഴ്സ് തമ്മിലുള്ള കസ്റ്റം മാച്ചുകൾ സെറ്റ് ചെയ്ത് നമുക്കിനി അത് അങ്ങോട്ട് മുൻപോട്ട് പോകാം. സോ സി യു. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.